ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ പിതാവായ ദൈവത്തെ അവിടുത്തെ അനന്തമായ കാരുണ്യത്തെ പ്രതി പരിശുദ്ധ അമ്മയോടും വിശുദ്ധ പിതാവിനോടും സകല വിശുദ്ധരോടും സകല മാലാഹമാരോടും ചേർന്ന് ആരാധിക്കാം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമൃത്തിനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിക്കുറിപ്പ് 239 സന്ദേശം. അങ്ങയുടെ തൃപ്പാദത്തെങ്കിൽ ഒരു ചെറിയ റോസാപ്പൂമുട്ടായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. അതിൻ്റെ സുഗന്ധം അങ്ങ് മാത്രം ആസ്വദിക്കട്ടെ. തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഇപ്രകാരം പറയുന്നു: നിന്റെ കർത്താവായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവ്വശക്തിയോടെ ആരാധിക്കുക. അവനല്ലാതെ മറ്റൊരു ദൈവം നമുക്കുണ്ടാകരുതെന്ന് തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവം മാത്രമാണ് ദൈവം. ദൈവം മാത്രമാണ് നമ്മുടെ പിതാവ്. നമ്മുടെ പിതാവും ദൈവവുമായിട്ട് ഒരുവനേ ഉള്ളൂ, ഒരേ ഒരുവൻ. ആ ദൈവത്തിന് മാത്രം അർഹതപ്പെട്ടതാണ് എല്ലാ ആരാധനയും മഹത്വവും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളും, നമ്മളുടെ പാപങ്ങൾ പോലും അവന് മാത്രം അർഹതപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളും കണ്ണുനീരും എല്ലാം അവൻ അർഹതപ്പെട്ടതാണ്. അവൻ്റെ സ്വന്തമല്ലാത്തതായിട്ട് ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. കാരണം ദാനമായി കിട്ടിയതല്ലാതെ ഒന്നും എൻ്റെ കയ്യിലില്ല. കർത്താവേ, അങ്ങയുടെ ദയയാണ് എല്ലാത്തിനും നിദാനമായിട്ടുള്ളത്. എല്ലാം അങ്ങയിൽ നിന്ന്, അങ്ങയിലൂടെ, അങ്ങയിലേക്ക് തന്നെ. അങ്ങനെയെങ്കിൽ എൻ്റെ കർത്താവേ, അങ്ങേക്ക് മാത്രം അർഹതപ്പെട്ടതാണ് ഞാൻ. കാരണം നീ അത്രമാത്രം എന്നെ സ്നേഹിച്ചു. ഈശോയെ, നിനക്ക് മാത്രം അർഹതപ്പെട്ടതാണ് ഞാൻ. കാരണം നീ അത്രമാത്രം എനിക്ക് വേണ്ടി സഹിച്ചു. ഈശോയെ, നിനക്ക് മാത്രം അർഹതപ്പെട്ടതാണ് ഞാൻ. കാരണം നീ എന്നെ നിന്നെ കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ എന്തൊക്കെയാണെങ്കിലും അതെല്ലാം നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ ഹിതം മാത്രം നിറവേറട്ടെ. ഞാൻ കുറയുകയും നീ വളരുകയും ചെയ്യട്ടെ എന്നിൽ. ഞാൻ ഇല്ലാതാവുകയും നീ നിറയുകയും ചെയ്യട്ടെ എന്നിൽ. നിന്നെ ഞാൻ ശരണപ്പെടുന്നു. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.